നമ്മൾ ഇന്നത്തെ വീട് വന്നിരുന്നത് നമ്മൾ പണ്ടൊരു വീട് ഇട്ടിരുന്നു. ഇന്നിപ്പോ അതേപോലെ തന്നെ ഒരു വീട് വന്നു എന്ന് പറയാം. ഓക്കെ, എന്ന് വെച്ചാൽ നമുക്കിപ്പോ ഒരു സപ്പോർട്ട് ഇല്ല. അതല്ല, ഇപ്പൊ വീട് ഇടാത്തോണ്ട് തന്നെ വ്യൂസ് ഒന്നും കാണുന്നില്ല. അപ്പൊ അതെന്റെ പ്രോപ്പറാണ്. ഓക്കെ, അത് നമുക്ക് അങ്ങോട്ട് വിടാം. അപ്പൊ കൊറേ ഇടയ്ക്ക് നല്ല ഉറുമ്പുണ്ടാവുണ്ടാന്ന് കൊറേ നാളെ നമ്മൾ വീട് ഇടാത്ത. അപ്പൊ എന്താ ചോദിക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നു. അപ്പൊ നമുക്ക് നേരെ വീടില കിടക്കാം. ഒന്നാമത്തെ കാലം വെച്ചാൽ നല്ല പഠിക്കാനുണ്ട്. അപ്പൊ ഞാൻ ഇതുവരെ നോട്ട് ഫുൾ കംപ്ലീറ്റ് അല്ല. അപ്പൊ കുറച്ചുകൂടി കംപ്ലീറ്റ് ആക്കാനുണ്ട് അത്ര ഞാൻ. അപ്പൊ കുറച്ചുകൂടി കംപ്ലീറ്റ് ആക്കിയാല് എനിക്ക് പിന്നെ വീട് എടുക്കാൻ പറ്റൂ. കുറെ കംപ്ലീറ്റ് ആയി. ഇന്നലെ ഞാൻ അഡിക്റ്റ് ചെയ്തിയാണ്. കാരണം വെച്ചാല് എനിക്ക് സ്കൂളിലേക്ക് നോട്ട് കൊണ്ടുപോകണ്ട. അപ്പൊ എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് കൊണ്ടുപോയിക്കൂടും. അപ്പൊ അതൊരു ചെറിയ റിസ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറെ ദിവസം എഴുതി. എനക്കാണെങ്കിൽ ഞാൻ ഇതൊരു ഒന്ന് എഴുതിയിട്ട് എഴുത തുടങ്ങിയിട്ട് പോലും ഇല്ല. അപ്പൊ സോഷ്യൽ അങ്ങനത്തെ കുറെ വർക്ക് അങ്ങ് എന്ന് എഴുതാണ്ട്. അപ്പൊ ഇനി വീട് ഇടല് ചാൻസ് ഇച്ചിരി കുറവാ. അതൊരു നമുക്കിനൊരു മറ്റന്നാള് വീടിടാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതെന്ന് വെച്ചാല് ഇത് ഇന്നത്തോടെ എന്റെ ഇതെല്ലാം കഴിയും. പക്ഷെ നാളെ ക്ലാസ് ഉണ്ട്. അപ്പൊ നാളത്തെ കുറച്ച് ഹോംവർക്കും കൂടി എഴുതാണ്ട്. അപ്പൊ മറ്റന്നാളുണ്ട്. പിന്നെ മറ്റന്നാൾ തന്നെ വീട് എടുക്കും ഉറപ്പ്. കാരണം വെച്ചാൽ ആ ദിവസം മുതല് എനിക്ക് ഒരു ഹോംവർക്കൊന്നും ഇല്ല എന്നല്ല. പിന്നെ ക്ലാസ് അത് ഒരു ദിവസം നാല് ക്ലാസ്സാണ് വരുന്നത്. അതൊരു പ്രശ്നമില്ല. ഇപ്പൊ രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിയ 9 കഴിയും. 9 തുടങ്ങിയ 10 മണിക്ക് കഴിയും. അങ്ങനല്ല, അരമണിക്കൂർ ആയിട്ടുണ്ടാവും. പിന്നെ അത് ഉച്ചക്ക് ശേഷമാണ്. അപ്പൊ എനിക്ക് വീടുകൾ എടുക്കാൻ ഒരു പ്രശ്നമില്ല. അപ്പൊ നമ്മുടെ ടെക് സാധനങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ടും കൂടി ടെക്കിന്റെ സാധനം കൂടി കുറച്ചുകൊണ്ട് മേടിക്കാനുണ്ട്. അത്ര നമ്മുടെ അടുത്ത വീഡിയോ ഏകം തന്നെ വരുന്നതായിരിക്കും. അപ്പൊ കുറച്ചും കൂടി സാധനങ്ങൾ മേടിക്കാനുണ്ട്. അത്ര എല്ലാം മേടിച്ചു. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്കിപ്പോ അധികമില്ല. ഈ ഒരു വീഡിയോക്ക് എന്നെ കമന്റ് നിങ്ങൾ ഇടുമോ എന്നാൽ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടരാൻ പറ്റും. എന്ന് വെച്ചാല് എന്തിപ്പോ നമ്മൾ സപ്പോർട്ട് ചെയ്യാം, ഇനി സബ്സ്ക്രൈബ് കൂട്ടിത്തരാം. അങ്ങനെ ഒരു ഇത്ര ആള് ഇപ്പൊ എന്റെ ഈ വീഡിയോ കാണുന്നവര് എത്ര ആളാ കാണുന്ന എനിക്കറിയില്ല. കാണുന്നവര് ഇത്രയും വ്യൂസ് കിട്ടിയ എനിക്കൊരു 30 ആളെങ്കിലും, ഇപ്പൊ 30 വ്യൂ ആണെങ്കിൽ 30 ആളെങ്കിലും കമന്റ് ഇടുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ വാച്ചിങ് അല്ലേ. അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ഇടുക, സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് തുടരാൻ കഴിയില്ല. അപ്പൊ കുറച്ചാളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വിചാരിക്കുന്നു. അപ്പൊ ഷെയർ മാക്സിമം ഷെയർ ചെയ്യാൻ എന്താ ഫേസ്ബുക്കിലൊന്നും ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ അഥവാ നിങ്ങൾ 30 ഒരു 10-15 ആൾക്കാരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനല്ല, ഒരു ലൈക്ക് ലൈക്ക് ചെയ്യാം, ഞാൻ ഷെയർ ചെയ്യാം, മാക്സിമം നിങ്ങൾ സപ്പോർട്ട് കുറവ്. അങ്ങനെയായിട്ട് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര എനർജി ആക്കി. ഇപ്പൊ എനിക്ക് ലോ എനർജി ആവണ്ട. എനിക്ക് കുറച്ച് ദിവസം വീഡിയോ ഇടാൻ ആഗ്രഹം ഉണ്ടായിരിക്കുക. പിന്നെ വേറെ അങ്ങനെയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ആകെ ഒന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കുറച്ച് എന്താ പറയാ, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക അത്ര വേണം. നിങ്ങൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് കമന്റിൽ ഒരു 8 എന്നെങ്കിലും ഒരു വീഡിയോക്ക് വേണം. ലൈക്ക് കുറച്ചൊന്ന് കൂട്ടിത്തരണം. അപ്പൊ വേറൊന്നുമില്ല ഗൈസ്, വേറൊന്നും പറയണ്ട. അപ്പൊ ഇനി മുതൽ വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ കോൺഫാക്ട് മലയാളം എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുകയില്ലെങ്കിൽ. ഓക്കെ, അപ്പൊ എന്തായാലും അതും സബ്സ്ക്രൈബ് ചെയ്യണം, ഇതും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ.